ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുദേവ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാദിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ വിജയ പ്രകാശ് ജയ തഥായ ഗൗര ബ്രഹ്മാനന്ദേ ഹരേ ഹരേ കൃഷ്ണ ദേഹബന്ധു മത്സംഗിൻ മത്ഗുരോ മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യമദാനന്ദ നമോസ്തുതേ ചന്ദ്രായ ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീമദ് ഭാഗവതം സ്കന്ധം 28-ാം അധ്യായം ശ്ലോകം 54. ഓം നമോ ഭഗവതേ വാസുദേവായ ഹംസാവഹം ച ത്വം ചാര്യ സഖായോ മാനസായനോ അഭൂതാമന്തരാവൗഘ സഹസ്രാപരിവത്സരാൻ ഹംസോഹം ച ത്വം ചാര്യ സഖായോ മാനസായനോ അഭൂതാമന്തരാവൗഘ സഹസ്രപരിവത്സരാൻ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ച ത്വം ചാര്യ സഖായോ മാനസായനോ അഭൂതാമന്തരാവൗഘ സഹസ്രാപരിവത്സരാൻ. ഹംസാവഹം ച ത്വം ചാര്യ സഖായോ മാനസായനോ അഭൂതാമന്തരാവൗഘ സഹസ്രാപരിവത്സരാൻ. ഹരേ കൃഷ്ണ. स्वर्णप्रभा माता जी जय गुरुवार. हरे कृष्णा. हरे कृष्णा प्रभु जी.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചത്വംചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരികൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതിശാമതി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചാര്യ സഖായൗ മാനസായനൗ അഭൂതമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി എടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചാത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി എടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചാത്വാചാര്യ സഖയാം മാനസായനൗ അഭൂതാമന്തരാംഭാഗൗ സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി എടുക്കും. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചാത്വം ചാര്യ സഖാവോ മാനസയാനൗ അബുദ്ധാമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി എടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചത്വം ചാര്യ സഖായ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി എടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചത്വം ചാര്യ സഹായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ലക്ഷ്മി മാതാജി എടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. എടുക്കും. നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചതുഞ്ചാര്യ സഖായോ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവദാസി മാതാജി എടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി എടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചത്വം ചാര്യ സഹായോ മാനസായനോ അഭൂതാമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി എടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗഘൗ സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രമണി മാതാജി എടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. എടുക്കും. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രദീപ് മാതാജി എടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ചത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്രപരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി എടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹംസാവഹം ച ത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജ്യമാതാജി എടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ച ത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി എടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ അഭൂതമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രതി മാതാജി എടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ച ത്വം ചാര്യ സഖായ മാനസയനോ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവസ്മൃതി ദാസ് മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസോ അഹം ച ത്വം ചാര്യ സഖായോ മാനസായനോ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചെലുകു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ച ത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ചെലുകു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാഹം ച ത്വം ചാര്യ സഖായോ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ചെലുകു. ഹരേ കൃഷ്ണ പ്രഭു. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ച ത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ദശരഥി ദാസ് മാതാജി ചെലുകു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ച ത്വം ചാര്യ സഖായൗ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ച ത്വം ചാര്യ സഖായ മാനസായനൗ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ച ത്വം ചാര്യ സഖായോ മാനസായനോ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹംസാവഹം ച ത്വം ചാര്യ സഖായോ മാനസായനോ അഭൂതാമന്തരാവൗക സഹസ്ര പരിവത്സരാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ദയവായി. ഹംസൗ രണ്ട് അരയന്നങ്ങൾ. അഹം ഞാൻ, ച ത്വം നീ, ച അതും, ആര്യ അദയോ മഹാത്മാവേ, സഖായോ സുഹൃത്തുക്കൾ, മാനസ അയനോ ഒരുമിച്ച് മാനസ സരസിൽ അഭൂതാം ആയിത്തീർന്നു, അന്തര വേർപെട്ടു വാ തീർച്ചയായും, ഓഗഹ യഥാർത്ഥ ഭവനത്തിൽ നിന്നും, സഹസ്ര ആയിരങ്ങൾ, പരി വിജയകരമായി, വത്സരാൻ വർഷങ്ങൾ. എന്റെ പ്രിയപ്പെട്ട മാന്യമിത്രമേ, ഞാനും നീയും തികച്ചും രണ്ട് അരയന്നങ്ങളെ പോലെയാണ്. നാം ഇരുവരും മാനസ സരസ് പോലുള്ള ഒരേ ഹൃദയത്തിൽ ഒരുമിച്ച് വസിക്കുന്നു. അനേകമായിരക്കണക്കിന് ഈ സംവത്സരങ്ങളായി ഒരുമിച്ച് വസിക്കുകയാണെങ്കിലും നാം ഇപ്പോഴും നമ്മുടെ യഥാർത്ഥ ഭവനത്തിൽ നിന്നും വളരെ ദൂരെയാണ്.
ഭാവാർത്ഥം ജീവസത്തയുടെയും പരമദിവത്വ കൃഷ്ണനായ ഭഗവാന്റെയും യഥാർത്ഥ ഭവനം ആധ്യാത്മിക ലോകമാണ്. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനും ജീവസത്തകളും സമാധാനപൂർണരായി ഒരുമിച്ച് ജീവിക്കുന്നു. ജീവസത്ത ഭഗവാന്റെ സേവനങ്ങൾ തുടരുന്നതിനാൽ അവർ ഇരുവരും ആധ്യാത്മിക ലോകത്തിൽ ആനന്ദപൂർണമായ ജീവിതം പങ്കുവയ്ക്കുന്നു. എങ്ങനെ തന്നെയായാലും ജീവസത്ത സ്വയം ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവൻ ഭൗതിക ലോകത്തിലേക്ക് വീണു പോകുന്നു. അവൻ ആ അവസ്ഥയിലായിരിക്കുമ്പോഴും ഭഗവാൻ പരമാത്മാവായി ആത്മമിത്രമായി അവന്റെ കൂടെ ഉണ്ടാകും. ജീവസത്തയ്ക്ക് അവന്റെ വിസ്മൃതി മൂലം ഭഗവാൻ പരമാത്മാവായി തനിക്ക് അകമ്പടി സേവിക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നില്ല. ഇതുമൂലം ജീവസത്ത യുഗങ്ങൾ തോറും ബദ്ധതയിൽ തുടരുന്നു. ഭഗവാൻ ആത്മമിത്രമായി പിന്തുടരുമ്പോഴും വിസ്മൃതി നിറഞ്ഞ ഭൗതികാസ്ത്രത്തിൽ ജീവസത്ത അദ്ദേഹത്തെ തിരിച്ചറിയുന്നില്ല. 55-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം വിഹായ മാം ബന്ധു ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദമദ്രാശി കയാചിന്നിർമിതം സ്ത്രിയാ. സത്വം വിഹായ മാം ബന്ധു ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദ്മദ്രാശി കയാചിന്നിർമിതം സ്ത്രിയാ. സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദ്മ അദ്രാശി കയാചിന്നിർമിതം സ്ത്രിയാ. ഹരേ കൃഷ്ണ. നേരത്തെ ചെല്ലാൻ ബാക്കിയുള്ള അനിത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദ്മദ്രാക്ഷീം കയാചിന്നർമിതം സ്ത്രീയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദമദ്രാശി കയാചിന്നിർമിതം സ്ത്രിയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദമദ്രാക്ഷി കയാചിത് നിർമ്മിതം സ്ത്രീയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദമദ്രാക്ഷീം കയാചിന്നിർമിതം സ്ത്രിയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ദേവദാസ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദമദ്രാക്ഷീഃ കയാചിന്നിർമിതം സ്ത്രിയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹീം വിചരൻ പദമദ്രാക്ഷി കയാചിന്നിർമിതം സ്ത്രിയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാകൃഷ്ണവാണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമമതിർമഹീം വിചരൻ പദമദ്രാശി കയാചിത് നിർമ്മിതം സ്ത്രീയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം വിഹായ മാം ബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹീം
വിചരൻ പദമദ്രാക്ഷീः കയാചിന്നിർമിതം സ്ത്രിയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിലെ പ്രധാനപ്പെട്ട അർത്ഥങ്ങൾ താ ആ അരയന്നം ത്വം നീ തന്നെ വിഹായ ഉപേക്ഷിക്കുക മാം എന്നെ ബന്ധോ അല്ലയോ മിത്രമേ ഗതഹ പോയി ഗ്രാമ്യ ഭൗതികമായ മതിഹി അവരുടെ അവബോധം മഹീം ഭൂമിക്ക് വിചരൻ യാത്ര ചെയ്യുക പദം പദവി അദ്രാഷിഹി നീ കണ്ടു കയാചിത് ചിലരാൽ നിർമ്മിതം നിർമ്മിച്ചു സ്ത്രീയാൽ വിവർത്തനം ഭാവാത്മ എന്റെ പ്രിയ സുഹൃത്തെ, നീ ഇപ്പോൾ എന്റെ ഉറ്റ ചങ്ങാതിയാണ്. എന്നെ വിട്ടുപോയതിനാൽ നീ അധികം ഭൗതികവാദിയാവുകയും ഏതോ സ്ത്രീയാൽ നിർമ്മിക്കപ്പെട്ട ഈ ഭൗതിക ലോകത്തിലുടനീളം വിവിധ രൂപങ്ങളിൽ എന്നെ കാണാതെ സഞ്ചരിക്കുകയും ചെയ്യും. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ് ജീവസത്ത താഴേക്ക് പതിക്കുമ്പോൾ ഭഗവാന്റെ ബാഹ്യശക്തിയാൽ നിർമ്മിതമായ ഭൗതിക ലോകത്തിലേക്ക് പോകുന്നു. ഈ ബാഹ്യശക്തിയെ ഇവിടെ ഏതോ സ്ത്രീ അഥവാ പ്രകൃതി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭൗതിക ശക്തിയുടെ സമഗ്രതയായ മഹത്തത്വത്താൽ വിതരണം ചെയ്യപ്പെടുന്ന ഭൗതിക ഘടക പദാർത്ഥങ്ങൾ കൊണ്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ് ഭൗതിക ലോകം. ബാഹ്യശക്തിയാൽ നിർമ്മിക്കപ്പെട്ട ഭൗതിക ലോകം ബദ്ധാത്മാവിന്റെ ഭവനം എന്ന് വിളിക്കപ്പെടുന്നു. ഈ ഭവനത്തിലെ വാസത്തിന് ബദ്ധാത്മാവ് വ്യത്യസ്ത അറകൾ സ്വീകരിക്കുന്നു, അഥവാ വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുകയും ആ ശരീരങ്ങളിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ അവൻ ഉന്നത ഗ്രഹങ്ങളിലേക്കും ചിലപ്പോൾ അധമ ഗ്രഹങ്ങളിലേക്കും സഞ്ചരിക്കും. ചിലപ്പോൾ അവൻ ഉന്നത ജീവിവർഗങ്ങളിലും ചിലപ്പോൾ അധമ ജീവിവർഗങ്ങളിലും യാത്ര ചെയ്യും. സ്മരണാതീത കാലം മുതലേ ഈ ഭൗതിക ലോകത്തിൽ അലഞ്ഞു തിരിയുകയാണ് അവൻ. ചൈതന്യ മഹാപ്രഭു വിശദീകരിച്ചിട്ടുള്ളത് പോലെ ബ്രഹ്മാണ്ടേ ഭ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലതാ. ബ്രഹ്മാണ്ടേ ഭ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലതാ. ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:151 പറയുന്നു. ജീവസത്ത പല ജീവിവർഗങ്ങളിലായി അലഞ്ഞു തിരിയുന്നു. പക്ഷെ വീണ്ടും ഒരിക്കൽ തന്റെ സുഹൃത്തിനെ നേരിട്ടോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയിലൂടെയോ കണ്ടുമുട്ടാൻ കഴിയുമ്പോൾ അവൻ ഭാഗ്യവാനാവും. വാസ്തവത്തിൽ എല്ലാ ജീവസത്തകളോടും ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങാൻ ഉപദേശിക്കുന്നത് കൃഷ്ണനാണ്. ചിലപ്പോൾ കൃഷ്ണൻ ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങാനുള്ള തന്റെ അഭ്യർത്ഥനയുമായി അദ്ദേഹത്തിന്റെ പ്രതിനിധിയെ ജീവസത്തകളുടെ സമീപത്തേക്ക് അയക്കുന്നു. ദൗർഭാഗ്യവശാൽ ഭൗതിക ആസ്വാദനത്തിൽ അമിതാസക്തരാകുന്നതിനാൽ ജീവസത്തകൾ അദ്ദേഹത്തിന്റെയോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയുടെയോ ഉപദേശങ്ങൾ ഗൗരവമായി കണക്കിലെടുക്കുന്നില്ല. ഈ ഭൗതിക മനോഭാവത്തെ ഈ ശ്ലോകത്തിൽ ഗ്രാമ്യമതിഹി ഇന്ദ്രിയ സംതൃപ്തനം എന്ന് പറഞ്ഞിരിക്കുന്നു. മഹീം എന്നാൽ ഈ ഭൗതിക ലോകത്തിനുള്ളിൽ എന്നാണ്. ഈ ഭൗതിക ലോകത്തിനുള്ളിലെ എല്ലാ ജീവസത്തകളും ഇന്ദ്രിയാസ്വാദന തൽപരരാണ്. അതിന്റെ ഫലമായി അവർ വിവിധ തരം ശരീരങ്ങളിൽ ബന്ധിതരായി ഭൗതികാസ്തിന്റെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. അമ്പത്തിയാറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചാരാമം നവദ്വാര മേഘപാലം ത്രികോഷ്ടകം ഷഡ്കുലം പഞ്ചവിപണം പഞ്ചപ്രകൃതി സ്ത്രീധവം. പഞ്ചാരാമം നവദ്വാര മേഘപാലം ത്രികോഷ്ടകം ഷഡ്കുലം പഞ്ചവിപണം പഞ്ചപ്രകൃതി സ്ത്രീധവം. ആ നഗരത്തിൽ അഥവാ ഭൗതിക ശരീരത്തിൽ 5 ഉദ്യാനങ്ങളും 9 പ്രവേശന കവാടങ്ങളും 1 സംരക്ഷകനും 3 അറകളും 6 കുടുംബങ്ങളും 5 കലവറകളും 5 ഭൗതിക ഘടകങ്ങളും ഗൃഹനായികയായ ഒരു സ്ത്രീയുമുണ്ട്. 57ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. പഞ്ചേന്ദ്രിയാർത്താരാമ ദ്വാരാ പ്രാണാനവ പ്രഭു തേജോപന്നാനി കോഷ്ടാനി കുലാമിന്ദ്രിയ സംഗ്രഹ. പഞ്ചേന്ദ്രിയാർത്താരാമ ദ്വാരാ പ്രാണാനവ പ്രഭു തേജോ അപന്നാനി കോഷ്ടാനി കുലാമിന്ദ്രിയ സംഗ്രഹ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, 5 ഉദ്യാനങ്ങൾ, 5 ഇന്ദ്രിയാസ്വാദന വസ്തുക്കളും സംരക്ഷകൻ നവദ്വാരങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പ്രാണവായുവാകുന്നു. 3 അറകൾ, അഗ്നി, ജലം, ഭൂമി എന്നീ മുഖ്യ ഘടക പദാർത്ഥങ്ങളും 6 കുടുംബങ്ങൾ മനസ്സിന്റെയും 5 ഇന്ദ്രിയങ്ങളുടെയും സഞ്ചയമാകുന്നു.
ഭാവാർത്ഥം ശിലപ്രഭുപാദ്. 5 ഇന്ദ്രിയങ്ങൾ കാഴ്ച, രുചി, ഗന്ധം, ശബ്ദം, സ്പർശം എന്നിവ ആർജിക്കുകയും ഇവ 2 കണ്ണുകൾ, 2 കാതുകൾ, ഒരു വായ്, 2 നാസാരേന്ദ്രങ്ങൾ, ഒരു ജനനേന്ദ്രിയം, ഒരു ഗുദം എന്നീ നവദ്വാരങ്ങളിലൂടെ പ്രവർത്തിക്കുകയും ചെയ്യും. ഈ ദ്വാരങ്ങൾ നഗരം മതിലിലെ കവാടങ്ങളോട് ഉപമിക്കപ്പെട്ടു. മുഖ്യ ഘടക പദാർത്ഥങ്ങൾ ഭൂമിയും ജലവും അഗ്നിയും. മുഖ്യ പ്രവർത്തകൻ ബുദ്ധിയാൽ നിയന്ത്രിക്കപ്പെടുന്ന മനസ്സുമാകുന്നു. 58ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിപണസ്തു ക്രിയാശക്തിർഭൂത പ്രകൃതിരവ്യയാ ശക്ത്യാദീശ പുമാംസ്തത്ര പ്രവിഷ്ടോ നാവബുദ്ധ്യതേ. വിപണസ്തു ക്രിയാശക്തിർഭൂത പ്രകൃതിരവ്യയാ ശക്ത്യാദീശ പുമാംസ്തത്ര പ്രവിഷ്ടോ നാവബുദ്ധ്യതേ. 5 കലവറകൾ 5 ഇന്ദ്രിയാവയവങ്ങളാണ്. അവ അനശ്വരങ്ങളായ 5 ഘടകങ്ങളുടെ സംയുക്ത ശക്തികളിലൂടെ അവയുടെ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ആത്മാവാണ്. ആത്മാവ് ഒരു വ്യക്തിയും യഥാർത്ഥത്തിൽ ഒരു ആസ്വാദകനുമാണ്. എങ്ങനെ തന്നെയായാലും അവൻ ശരീരമാകുന്ന നഗരത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നതിനാൽ ജ്ഞാനശൂന്യനാണ്. ഭാവാർത്ഥം സാംസ്കൃതിക. ജീവസത്ത ഭൂമി, ജലം, അഗ്നി, വായു, സൂക്ഷ്മാകാശം എന്നീ പഞ്ചഭൂതങ്ങളിലൂടെ ഭൗതിക സൃഷ്ടിയിൽ പ്രവേശിക്കുകയും അപ്രകാരം അവന്റെ ശരീരം രൂപപ്പെടുകയും ചെയ്തു. ജീവസത്ത ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവൻ അജ്ഞാതനാണ്. ജീവസത്ത ഭൗതിക സൃഷ്ടിക്കുള്ളിൽ പ്രവേശിക്കുന്നുണ്ടെങ്കിലും ഭൗതിക ശക്തിയാൽ പരിഭ്രാന്തനാകപ്പെടുകയാൽ ഒളിഞ്ഞിരിക്കുന്നു. അജ്ഞത മൂലം അഥവാ നവബുദ്ധ്യതേ. ജീവിതത്തിന്റെ ശരീരസങ്കല്പം പ്രബലമാണ്. ബുദ്ധിയെ സ്ത്രീലിംഗമായാണ് ചിത്രീകരിച്ചിട്ടുള്ളതെങ്കിലും എല്ലാ പ്രവൃത്തികളിലുമുള്ള അവളുടെ പ്രാമുഖ്യ നിമിത്തം അവളെയുടെ അതീശഹ നിയന്ത്രിതാവ് എന്ന് വിളിച്ചിരിക്കുന്നു. അഗ്നി, ജലം, ഭക്ഷ്യധാന്യങ്ങൾ എന്നിവകളാണ് ജീവസത്തയുടെ ജീവിതോപാധികൾ. ഇവ മൂന്നിന്റെയും സംയോജനത്തിലൂടെയാണ് ശരീരം നിലനിൽക്കുന്നത്. അതിനാൽ ശരീരം പ്രകൃതി, ഭൗതിക സൃഷ്ടി എന്ന് വിളിക്കപ്പെടുന്നു. എല്ലാ ഘടകങ്ങളും സംയോജിച്ച് ക്രമേണ മാംസം, അസ്ഥി, രക്തം തുടങ്ങിയവയായി രൂപപ്പെടും. ഇവയെല്ലാം വിഭിന്ന അറകളിലായാണ് കാണപ്പെടുക. ദഹിച്ച ഭക്ഷണം 3ആയി വിഭജിക്കപ്പെടുമെന്ന് വേദങ്ങളിൽ പറയുന്നു. ഘനദ്രവമായ ഭാഗം മലമായും പാതിദ്രവമായ ഭാഗം മാംസമായും മാറും. ദ്രവമായ ഭാഗം മഞ്ഞ നിറത്തിലാവുകയും വീണ്ടും 3ആയി വിഭജിക്കുകയും ചെയ്യും. ഈ ദ്രവഭാഗങ്ങളിൽ ഒന്നാണ് മൂത്രം. അതുപോലെ അഗ്നിമയമായ ഭാഗവും 3ആകും. അതിലൊന്ന് അസ്ഥി. 5 ഘടകങ്ങളിൽ അഗ്നിയും ജലവും ഭക്ഷ്യധാന്യങ്ങളുമാണ് വളരെ പ്രധാനം. സൂക്ഷ്മ ആകാശവും വായുവും ഒഴികെ ഈ 3നെയും കഴിഞ്ഞ ശ്ലോകത്തിൽ പരാമർശിച്ചു. ഇവയെല്ലാം ഭഗവത്ഗീത 13:20 വിശദീകരിച്ചിട്ടുണ്ട്. പ്രകൃതിം പുരുഷം ചൈവ വിദ്ധി അനാദി ഉപാവവി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. പ്രകൃതി പുരുഷൻ ചൈവ വിദ്ധി അനാദി ഉപാവവി വികാരശ ഗുണശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവസത്തകളും ആരംഭരഹിതങ്ങളാണെന്ന് മനസ്സിലാക്കണം. അവയുടെ രൂപാന്തരങ്ങളും ത്രിഗുണങ്ങളും ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളാണ്. പ്രകൃതി, ഭൗതിക പ്രകൃതി, പുരുഷൻ എന്നിവകളും ജീവസത്തയും അനശ്വരങ്ങളാണ്. ഇവ ബന്ധത്തിലാകുമ്പോൾ പ്രതിപ്രവർത്തനങ്ങളും സാക്ഷാത്കാരങ്ങളും നടക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇവയെല്ലാം എന്ന് പരിഗണിക്കുന്നു. നോക്കാം. 89. നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ സ്തം രാമയ സ്പൃഷ്ടോ രമാമാണോ അശ്രുതസ്മൃതിഃ തത്സംഗാദീദൃശീം പ്രാപ്തോ ദിശാം പാപീയസീം പ്രഭോ. തസ്മിൻ സ്തം രാമയ സൃഷ്ടോ രമാമാണോ സ്മൃതിഃ തത്സംഗാദീദൃശീം പ്രാപ്തോ ദിശാം പാപീയസീം പ്രഭോ.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ആഗ്രഹങ്ങളുള്ള സ്ത്രീയുമൊത്ത് അത്തരം ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ നീ ഇന്ദ്രിയാസ്വാദനത്തിൽ അമിതമായി മുഴുകുന്നു. ഇതുമൂലം നീ നിന്റെ ആത്മീയ ജീവിതം വിസ്മരിക്കുന്നു. നിന്റെ ഭൗതിക സങ്കല്പം മൂലം നീ അനവധി ദുഃഖാവസ്ഥകളിൽ അകപ്പെടുന്നു. ഭാവാർത്ഥം. ഒരുവൻ ഭൗതികമായി അമിതാസക്തനാകുമ്പോൾ അവന് ആധ്യാത്മിക അസ്തിത്വത്തെ പറ്റി ശ്രവിക്കുവാൻ ശേഷിയില്ലാതാകുന്നു. ആത്മീയ അസ്തിത്വത്തെ കുറിച്ചുള്ള വിസ്മൃതി ഒരു മനുഷ്യനെ കൂടുതൽ ഭൗതിക അസ്തിത്വത്തിൽ കുരുക്കുന്നു. പാപപൂർണമായ ജീവിതം അത്തരത്തിലാണ്. പലവിധത്തിലുള്ള പാപകർമ്മങ്ങൾ മൂലം ഭൗതിക ഘടകങ്ങളിൽ നിന്നും വിവിധ ശരീരങ്ങൾ വികസിക്കും. പുരഞ്ജന രാജാവിന് അവന്റെ പാപകർമ്മങ്ങൾ കാരണം വൈദർഭി എന്ന സ്ത്രീയുടെ ശരീരം സ്വീകരിക്കേണ്ടി വന്നു. അത്തരമൊരു ശരീരം അധമജന്മമാണെന്ന് സ്ത്രീ വൈശ്യ തഥാ ശൂദ്ര ഭഗവത്ഗീത വ്യക്തമായി പറയുന്നു. പക്ഷെ ഒരുവൻ പരമദിവോത്ത പുരുഷനായ ഭഗവാനിൽ ശരണം പ്രാപിച്ചാൽ എങ്ങനെ തന്നെ ആയാലും ജന്മം അധമമാണെങ്കിൽ പോലും അവന് ഏറ്റവും ഉയർന്ന പരിപൂർണതയിലേക്ക് ഉയർത്തപ്പെടാൻ കഴിയും. ഒരുവന്റെ ആധ്യാത്മിക ബുദ്ധി ദരിദ്രമാകുമ്പോൾ അവൻ അധമജന്മം ആർജിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദരേ. ഇഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം. ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ദുഃഖഭക്തായ പ്രഭുപാദിത്യ ഗുരുമരാജി ഭക്തായ ഗുരുഗ്രഹ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ഇന്നലെയുള്ള ശ്ലോകത്തിൽ പഠിച്ചു അല്ലെ, പരമാത്മാവ് തന്നെ ഒരു ബ്രാഹ്മണന്റെ രൂപത്തിൽ വന്നിട്ട് അവളെ ഉപദേശിക്കുന്നു അല്ലെ. നീ ആരാണെന്നാണ് വിചാരിക്കുന്നത്, ആരുടെ പത്നിയാണ് അല്ലെ, ആരുടെ പുത്രിയാണ് മരിച്ചു കിടക്കുന്നത്, നിന്റെ ആരാണെന്നാണ് കരുതുന്നത്. അപ്പോ ഈ ശരീരവുമായി ബന്ധപ്പെട്ടുള്ളതാണ് മറ്റുള്ള എല്ലാ ബന്ധങ്ങളും അല്ലെ, ശാരീരികമായിട്ടുള്ളതാണ് എല്ലാം. നമ്മൾ യഥാർത്ഥത്തില് ഭഗവാന്റെ അംശമാണ് അല്ലെ, ആത്മാവാണ്. അപ്പോ ആത്മാവിന് ഓരോരോ ശരീരങ്ങൾ സ്വീകരിക്കുമ്പോഴും ഓരോരോ ബന്ധങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പോ യഥാർത്ഥത്തില് നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളത് എന്താണ്? ഈ ബ്രാഹ്മണൻ പറയുന്നു, ഞാനാണ് നിന്റെ യഥാർത്ഥ മിത്രം അല്ലെ, എപ്പോഴും നിന്റെ കൂടെയുള്ള യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത് ഞാനാണെന്ന് പറയും. പരമാത്മാവ് ഏത് ശരീരം ഒരു ജീവാത്മാവ് സ്വീകരിക്കുന്നുവോ അതിലൊക്കെ നമ്മുടെ കൂടെ തന്നെയുണ്ട് പരമാത്മാവായിട്ട് അല്ലെ ഭഗവാൻ. എന്ത് ജീവിയുടെ ശരീരം സ്വീകരിച്ചാൽ എല്ലാം ഒരേ പരമാത്മാവ് തന്നെയാണ്. അല്ലാതെ പട്ടിയുടെ ശരീരത്തിൽ ഒരു പരമാത്മാവ് അല്ലെ, അല്ല പ്രഭാതിൽ പറയുന്നത് അങ്ങനെ ഓരോരോ മൃഗങ്ങളിലെ ഓരോ എന്താണ് അങ്ങനെ ഓരോരോ ജീവികളിലെ ഓരോ പരമാത്മാവെന്നില്ല. മനുഷ്യന്റെ ഹൃദയത്തിലുള്ള പരമാത്മാവ് തന്നെയാണ് എല്ലാ ജീവികളുടെ ഹൃദയത്തിലും പരമാത്മാവായിരിക്കും അല്ലെ. ഒരു മനുഷ്യൻ എന്തെല്ലാം ജീവിവർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നുവോ അതിലൊക്കെ അവന്റെ കൂടെ മിത്രമായിട്ട് സുഹൃത്തായിട്ട് ആ പരമാത്മാവുണ്ട് അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത്, ഞാനാണ് നിന്റെ യഥാർത്ഥ മിത്രം. നീ ഇപ്പോഴ് വിഷമിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത്.
53-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ബ്രാഹ്മണൻ തുറന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിനക്ക് എന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിലും പണ്ട് നിനക്ക് വളരെ അടുത്തൊരു മിത്രം ഉണ്ടായിരുന്നു, ഓർമ്മിക്കാൻ കഴിയുന്നില്ലേ? ദൗർഭാഗ്യത്തിന് നീ എന്റെ ചങ്ങാതം ഉപേക്ഷിക്കുകയും ഈ ഭൗതിക ലോകത്തിന്റെ ആസ്വാദകൻ എന്ന പദവി സ്വീകരിക്കുകയും ചെയ്തു. അപ്പോ ശാശ്വതമായിട്ട് ഭഗവാന്റെ ലോകത്തിലുണ്ടായിരുന്നവരാണ് എല്ലാവരും, എല്ലാ ജീവാത്മാക്കളും, അല്ലെ? എന്നാൽ അവർക്ക് ഭഗവാൻ ഇല്ലാതെ സന്തോഷിക്കണം, സ്വതന്ത്രനാവണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുകയും അത് പ്രകാരം ഈ ഭൗതിക ലോകത്തിലേക്ക് എത്തുകയും ഉണ്ടായിരുന്നു, അല്ലെ? എന്നാൽ ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. ഭഗവാൻ അത്രയും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു, എപ്പോഴാണ് എൻ്റെ ഈ പ്രിയപ്പെട്ടവൻ അല്ലെ പ്രിയപ്പെട്ടവരെ എപ്പോഴാണ് തിരിച്ച് എൻ്റെ അടുത്തേക്ക് വരുന്നത് എന്ന് ഭഗവാൻ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നു. അതിനായിട്ട് അവനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഭഗവാന്റെ പ്രതീതികളെ ഇവിടേക്ക് അയക്കുന്ന ഭൗതിക ലോകത്തിലേക്ക്, അല്ലെ? ബദ്ധജീവാത്മാക്കളായിട്ടുള്ള ഞങ്ങളെ പോലുള്ളവരെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഭഗവാൻ എന്താണ് ഓരോരോ പ്രതീതികളെ, ശ്രീല പ്രഭുപാദരെ പോലുള്ള ആചാര്യന്മാരെ, അല്ലെ, ശിഷ്യന്മാരെ പോലുള്ള ആചാര്യന്മാരെ അവരൊക്കെ ഇവിടേക്ക് ഈ ഭൗതിക ലോകത്തിലേക്ക് അയക്കുന്നതാണ്, അല്ലെ? ഭഗവാൻ അയക്കുന്നത്. അപ്പോ ഭഗവാൻ നമ്മൾ തെറ്റ് ചെയ്തിട്ട് ഈ ഭൗതിക ലോകത്തിൽ എത്തിയെങ്കിലും ഭഗവാന് നമ്മളോട് വീണ്ടും ഇഷ്ടമുണ്ടല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നത്, ഇവിടെ ആധ്യാത്മിക ഗുരുക്കന്മാരെ അയക്കുന്നത് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട്. പ്രഭുപാദരുടെ പറയുന്ന ഭാവത്തില് സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നത് മൂലം ജീവസത്ത ഭഗവാന്റെ സേവനങ്ങളിൽ നിന്നും പതിതനാവുകയും ഭൗതിക ലോകത്തിന്റെ ആസ്വാദകൻ എന്ന പദവി സ്വീകരിക്കുകയും ചെയ്തു. അതായത് ജീവസത്ത അവന്റെ പദവി ഒരു ഭൗതിക ശരീരത്തിൽ സ്വീകരിക്കുന്ന അത്യുന്നത പദവി, ഒരു പദവി സ്വീകരിക്കുന്നതിന് പകരം അവൻ ഈ വിധം ജനുമൃതികളുടെ ആവർത്തന ചക്രത്തിന്റെ കുരുക്കുകളുടെ അകപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യൻ, ദേവൻ, പൂച്ച, നായ്, വൃക്ഷം തുടങ്ങി ഏതെങ്കിലും ഒന്നായി അവൻ അവന്റെ പദവി തെരഞ്ഞെടുക്കുന്നു. ഈ വിധത്തിൽ 84 ലക്ഷം ശരീരങ്ങളുടെ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുക്കുന്ന ജീവസത്ത ഭൗതിക ആസ്വാദനത്തിന്റെ വൈവിധ്യങ്ങളിലൂടെ സ്വയം സംതൃപ്തനാകാൻ യത്നിക്കുന്നു. എന്തു തന്നെയായാലും അവൻ ഇങ്ങനെയാകാൻ പരമാത്മാവ് ഇഷ്ടപ്പെടുന്നില്ല. ആയതിനാൽ പരമദിവ്യോതപുരുഷനായ ഭഗവാന് സമർപ്പിതനാകാൻ പരമാത്മാവ് അവനെ ഉപദേശിക്കും. അപ്പോൾ ഭഗവാൻ അവന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. പക്ഷെ ജീവസത്ത ഭൗതികാഗ്രഹങ്ങളാൽ കടക്കപ്പെടാതിരുന്നാലേ അവന് ഭഗവത് പാദങ്ങളിൽ സ്വയം സമർപ്പണം ചെയ്യാൻ കഴിയൂ. ഭഗവത്ഗീത 5:29 പറയുന്നു, ഭോക്താരം യജ്ഞതപസം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനം നാത്വാമാം ശാന്തി പൃച്ഛതി. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ആത്യന്തിക ലക്ഷ്യവും എല്ലാ ഗൃഹങ്ങളുടെയും ദേവന്മാരുടെയും പരമോന്നത ഭഗവാനും എല്ലാ ജീവസത്തകളുടെയും ഉപകാരിയും അഭ്യുതകാംക്ഷമാണ് ഞാനും തിരിച്ചറിയുന്ന മുന്മാർ ഭൗതിക ദുഃഖങ്ങളിൽ ശാന്തി നേടുന്നു. പരമോന്നതനായ ഭഗവാൻ എല്ലാവരുടെയും പരമോന്നത സുഹൃത്താണെങ്കിലും സന്തോഷത്തിനു വേണ്ടി സ്വന്തമായി പദ്ധതികൾ ആവിഷ്കരിച്ച് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ കുരുക്കുകളിൽ അകപ്പെടുന്നതിനിടയിൽ പരമോന്നത സുഹൃത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ ഒരുവനും കഴിയില്ല. സൃഷ്ടിയുടെ സമയത്ത് ജീവസത്തകൾ അവയുടെ പൂർവേച്ഛകളുടെ അടിസ്ഥാനത്തിൽ വിഭിന്ന രൂപങ്ങൾ സ്വീകരിക്കുന്നു. ഇതെന്താ പറയുന്നത്? നമുക്ക് ചെറിയൊരു സാധനം തന്നെ അത് നമ്മൾ ദുരുപയോഗം ചെയ്തതുകൊണ്ട് ഭൗതിക ലോകത്തിന് ഇവിടേക്ക് പതിച്ചു പോയി എന്ന് പറയും, അല്ലെ? അപ്പോൾ നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ട് ഓരോരോ ശരീരങ്ങള് നമുക്ക് ലഭിച്ചു കൊണ്ടേയിരിക്കും, അല്ലെ? അതിലൊക്കെ പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് നമ്മുടെ കൂടെ തന്നെ, അല്ലെ? നമ്മെ ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നു, അല്ലെ? ഭഗവാനും നമ്മളും തമ്മിലായിട്ടുള്ള ആ ബന്ധം ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ്, അല്ലെ? ഈ ഒരു ലഭിച്ചിട്ടുള്ള ഏത് ജീവിയുടേതായിട്ടാണ് ഈ ശരീരമല്ല യഥാർത്ഥത്തില് ശാശ്വതമായിട്ടുള്ള അംശം ആണെന്ന് ഭഗവാൻ സൂചിപ്പിക്കുന്നു, അല്ലെ? ഉള്ളിൽ നിന്നും ചൈത്യഗുരുവായിട്ട് പറയുന്നു. അതുപോലെ തന്നെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുവാനായിട്ട് ആധ്യാത്മിക ഗുരുക്കന്മാരെയും അയക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആധ്യാത്മിക ഗുരുക്കന്മാർ ഭഗവാന്റെ പ്രതീതികളാണെന്ന് പറഞ്ഞു, അല്ലെ? അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് നമ്മൾ എവിടെ നിന്നാണോ വന്നിട്ടുള്ളത് അവിടേക്ക് തന്നെ എത്തിച്ചേരാൻ ഭഗവാൻ എത്തി, അല്ലെ? ഇപ്പോ ഒരു വ്യക്തി ദീക്ഷ എടുക്കുമ്പോൾ പറയുന്നു, അവരെ അവരെ ആ ഗുരു സ്വീകരിക്കുന്നതാണ് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തെ ആ ഗുരു ഏറ്റെടുത്തു കഴിഞ്ഞു.
ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, ഗുരു പറഞ്ഞിട്ടുള്ള ആ യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ, 4 യമനിയമങ്ങൾ പാലിച്ച് 16 മാല ജപിച്ച് ഭക്തിയുടെ സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരും. ആ ഗുരു ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കും അല്ലെ. ആ പരമ്പരയിൽ കൂടി ഗുരു എന്താ ഗുരു തത്വമാണെന്ന് പറയും. ഗുരു അല്ലെ, ആദിഗുരു പരംഗുരു ബലരാമൻ നിത്യാനന്ദ പ്രഭുവാണ് അല്ലെ. അപ്പോ ഏത് ഗുരുവിനെ ആയാലും ഇതൊക്കെ ഒരു ഗുരു തത്വത്തിലാണ് എത്തിച്ചേരുന്നത് അല്ലെ. ഏത് ഗുരുക്കന്മാരെ സ്വീകരിച്ച അവരൊക്കെ ശ്രീലപ്രഭുപാദർ അദ്ദേഹത്തിന് ഗുരു. അങ്ങനെ ആ പരമ്പരയിൽ കൂടി ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ ആ ദീക്ഷ എന്ന് പറയുന്നത് നമ്മളെ ഗുരു ഏറ്റെടുക്കുന്നത്, നമുക്കൊരു പുതിയ ഒരു ജന്മം ലഭിക്കുന്നതാണ് അല്ലെ. നമ്മുടെ കഴിഞ്ഞ എല്ലാ പാപങ്ങളും ഗുരു ഏറ്റെടുക്കുകയും നമുക്ക് പുതിയതായിട്ടൊരു ജന്മം തരുന്നതാണെന്ന് പറയും. 2ാം ജന്മം ദീക്ഷയ്ക്ക് പുതിയ പേര് അല്ലെ, സ്പിരിച്വൽ ആയിട്ടുള്ള നാമം നമുക്ക് ലഭിക്കുന്നു അല്ലെ. അങ്ങനെ ഗുരു നമ്മളെ ഏറ്റെടുക്കുന്നു. അപ്പോ ഭഗവാൻ അത്രയും കാരുണ്യവാനായതുകൊണ്ട് ഭഗവാൻ ആധ്യാത്മിക ഗുരുവിനെ ഇവിടെ ഈ ഭൗതിക ലോകത്തേക്ക് നമ്മളെ രക്ഷിക്കുവാനായിട്ട് അയക്കുന്നതാണ്. എന്നാൽ നമ്മൾ ഇവിടെ പറയുന്നു, എന്തെങ്കിലും സന്തോഷത്തിന് വേണ്ടിയിട്ട് ഓരോരോ പദ്ധതികളും ആവിഷ്കരിക്കുകയും ഇവിടെ ഭൗതിക പ്രകൃതിയുടെ ത്രിവിധ ക്ലേശ അല്ലെ ത്രിഗുണങ്ങളുടെ കുരുക്കുകളിൽ അകപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത്. പരമോന്നത സുഹൃത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ ഒരുവിനും തയ്യാറാവുന്നില്ല. ഉള്ളിൽ നിന്നും ചൈത്യഗുരുവായിട്ട് ഭഗവാൻ ഉപദേശങ്ങൾ നൽകും. ഭഗവാൻ ഉള്ളിൽ നിന്നും പറയും അല്ലെ, ദീക്ഷ എടുക്കൂ, നീ ഒരു ഗുരുവിനെ സ്വീകരിക്കുക എന്ന്. എന്നാൽ നിസ്സാരമായിട്ടുള്ള ഓരോരോ ചെറിയ ചെറിയ സന്തോഷങ്ങളും മറ്റുള്ള നമ്മുടെ ഓരോ ശീലങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവുകയില്ല അല്ലെ. അപ്പോ പലരും പറയുമ്പോഴൊക്കെ പറയും, ദീക്ഷ എടുക്കാൻ എനിക്ക് ചായ കാപ്പിയൊന്നും ഒഴിവാക്കാൻ കഴിയില്ല. അപ്പോ അതാണ് ഒരു ഭഗവാൻ ശ്രീലപ്രഭുപാദർ ഒരിക്കൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ശിഷ്യൻ ശ്യാം സുന്ദർ, അദ്ദേഹമാണ് ജഗന്നാഥിന്റെ ഒക്കെ രൂപം മരത്തിൽ കുത്തി ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം ഒരു ഡിവോട്ടി അമേരിക്കയിലുള്ള ഒരു ഇന്ത്യൻ ഷോപ്പിൽ നിന്നും ഒരു ചെറിയ രൂപം, ജഗന്നാഥ ഭഗവാന്റെ ചെറിയ രൂപം പ്രഭുപാദർക്ക് നൽകുകയുണ്ടായി. പ്രഭുപാദർ പറഞ്ഞു, അവിടെ ഇങ്ങനെയുള്ള വേറെ 2 രൂപങ്ങളും കൂടിയില്ലേ. അങ്ങനെ ഡിവോട്ടി പോയിട്ട് വേറെ ബലദേവിനെയും സുഭദ്രയും ഒക്കെ കൊണ്ടുവരികയും ആ ചെറിയ രൂപമായിരുന്നു. അത് നോക്കിയിട്ട് വലിയ മരത്തിൽ വലിയ രൂപം കൊത്തി ഉണ്ടാക്കാൻ ശ്യാം സുന്ദർ പ്രഭുവിന്റെ അടുത്ത്. അപ്പോ അദ്ദേഹം സിഗരറ്റ് വലിക്കുന്ന സ്വഭാവം ഉണ്ടായി. അപ്പോ അദ്ദേഹത്തിന്റെ അടുത്ത് പ്രഭുപാദർ പറയുകയുണ്ടായി, നിനക്കും ഭഗവാനും ഇടയിൽ ഈ സിഗരറ്റ് തടസ്സമാവരുത് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം സിഗരറ്റ് വലിക്കുന്ന ശീലമൊക്കെ ഉപേക്ഷിക്കും. അതേപോലെ നമ്മളും ഭഗവാന്റെ ഇടയിൽ ഒരു കാപ്പി അല്ലെങ്കിൽ ഒരു ചായ അല്ലെങ്കിൽ ഒരു മുറുക്കാൻ ഇതൊക്കെ തടസ്സമായിട്ട് നിൽക്കും അല്ലെ. അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മള് ഭഗവാന്റെ കൂടെയാവും അല്ലെ. അപ്പൊ നമ്മുടെ വലിയൊരു കാര്യമാണ് നമുക്ക് ലഭിക്കുന്നത് അല്ലെ. ഇത്രയും നേരത്തെ പറഞ്ഞ പോലെ ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാഞ്ചി ഗുരു കൃഷ്ണ പ്രസാദേപായ് ഭക്തിലതാ ബീച്ച് എന്ന് പറയും അല്ലെ. എത്രയോ ജന്മങ്ങള് അല്ലെ, എത്രയോ ബ്രഹ്മാണ്ടങ്ങളിൽ കറങ്ങി തിരിഞ്ഞ് അവസാനം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഭക്തിലതാ ബീച്ച് കൃഷ്ണഭക്തി ലഭിക്കുന്നത്, കൃഷ്ണാബോധം ലഭിക്കുന്നത് അല്ലെ. അവരത്രയും ഭാഗ്യവാന്മാരായിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ നമുക്ക് കിട്ടിയ ഭാഗ്യം അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കും അല്ലെ. നമുക്കറിയാം എത്രയോ കോടിക്കണക്കിന് ആൾക്കാരുണ്ട് അല്ലെ. അതില് അത്രയും ഭാഗ്യവാന്മാരായിട്ടുള്ളവർക്ക് മാത്രമേ കൃഷ്ണാബോധം ലഭിക്കുന്നുള്ളൂ. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം, ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം ലഭിക്കുന്നു അല്ലെ.
അതുകൊണ്ട് അവർക്ക് കൃഷ്ണാബോധം ലഭിച്ചു അല്ലെ. ആ കൃഷ്ണാബോധത്തില് പുരോഗമിക്കുവാനായിട്ട് തീർച്ചയായിട്ടും ഗുരുവിന്റെ കാരുണ്യം നമുക്ക് ആവശ്യമുണ്ട് അല്ലെ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുകയും ആ ഗുരുവിന്റെ ഉപദേശങ്ങളനുസരിച്ചിട്ട് നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലം ലഭിക്കും. ഇവിടെ പ്രഭാതർ പറയുന്ന അങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഉപദേശങ്ങൾ നമ്മൾ തള്ളിക്കളയുന്നു, സ്വീകരിക്കുന്നില്ല എന്ന് പറയും. എന്റെ പ്രിയപ്പെട്ട മാന്യമിത്രമേ, ഞാനും നീയും തികച്ചും രണ്ടരയന്നങ്ങളെ പോലെയാണ്. നാം ഇരുവരും മാനസ സരസ് പോലുള്ള ഒരേ ഹൃദയത്തിൽ ഒരുമിച്ച് വസിക്കുന്നു. അനേകായിരം കണക്കിന് സംവത്സരങ്ങളായി ഒരുമിച്ച് വസിക്കുകയാണെങ്കിലും നാം ഇപ്പോഴും നമ്മുടെ യഥാർത്ഥ ഭവനത്തിൽ നിന്നും വളരെ ദൂരെയാണ്. പരമാത്മാവ് ജീവാത്മാവിന്റെ കൂടെ തന്നെയുണ്ട് അല്ലെ. നേരത്തെ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു. ഒരേ വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികളാണെന്ന് പറഞ്ഞു അല്ലെ, പരമാത്മാവും ജീവാത്മാവും. ജീവാത്മാവ് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിക്കുന്നു അല്ലെ. അതിനൊക്കെ സാക്ഷിയായിട്ട് പരമാത്മാവ് ഇവിടെ വസിക്കുന്നു. അപ്പൊ ഇവിടെ പരമാത്മാവ് പറയുന്നു യഥാർത്ഥ ഭവനത്തിൽ നിന്നും വളരെ ദൂരെയാണ് നമ്മൾ. യഥാർത്ഥത്തില് ആത്മീയ ലോകത്തിലാണ് അല്ലെ. അവിടെ നിന്നും ഇവിടേക്ക് ജീവാത്മാവ് പതിച്ചു പോയിട്ടുള്ളതാണ്. ദിവസത്തിന്റെയും പരമദിവസ പുരുഷനായ ഭഗവാന്റെ യഥാർത്ഥ ഭവനം ആധ്യാത്മിക ലോകമാണ്. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനും ജീവസത്തകളും സമാധാനപൂർണമായി ഒരുമിച്ച് ജീവിക്കുന്നു. ദിവസത്തെ ഭഗവാന്റെ സേവനങ്ങൾ തുടരുന്നതിനാൽ അവർ ഇരുവരും ആധ്യാത്മിക ലോകത്തിൽ ആനന്ദപൂർണമായ ജീവിതം പങ്കുവയ്ക്കും. എങ്ങനെ തന്നെയായാലും ജീവിതത്തെ സ്വയം ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവൻ ഭൗതിക ലോകത്തിലേക്ക് വീണു പോകുന്നു. അവൻ ആ അവസ്ഥയിലായിരിക്കുമ്പോഴും ഭഗവാൻ പരമാത്മാവായി ആത്മനിയന്ത്രമായി അവന്റെ കൂടെയുണ്ടാകും. നമ്മള് സ്വതന്ത്രമായിട്ട് ഭഗവാൻ ഇല്ലാതെ സ്വതന്ത്രമായിട്ട് സന്തോഷിക്കണം, ആസ്വദിക്കണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ട് ഭഗവാൻ അതിനുള്ള അവസരം തന്നെ അല്ലെ. ഭഗവാൻ ഒന്നിനും തടസ്സമല്ല അല്ലെ. അങ്ങനെ ആസ്വദിക്കാനായിട്ടുള്ളതാണ് ഇവിടെ ഭൗതിക ലോകം എന്ന് പറയുന്ന ഒരു ലോകം ഭഗവാൻ ഒരുക്കിയിട്ടുള്ളത് അല്ലെ. ഇവിടെ വളരെ സ്വതന്ത്രമായിട്ട് സന്തോഷിക്കുവാനായിട്ട് അല്ലെ, ആരും ഒരു തടസ്സവുമില്ലാതെ സ്വതന്ത്രമായിട്ട് സ്വന്തം തന്നിഷ്ടപ്രകാരം ജീവിക്കാം അല്ലെ. അപ്പോ ആരും നിയന്ത്രിക്കാനൊന്നും അല്ലെ. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള ചെറിയ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിയും ഈ ഭൗതിക ലോകത്തിൽ എത്തുകയും ചെയ്യും അല്ലെ. ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കുന്നു ഇവിടെ യഥാർത്ഥ സന്തോഷം അല്ലെ നേരത്തെ ആധ്യാത്മിക ലോകത്തിൽ ഉണ്ടായിരുന്നതാണ് അല്ലെ. അവിടെയുള്ള യഥാർത്ഥ ആനന്ദം, സന്തോഷം എന്ന് പറയുന്നത് ഇവിടെ ലഭിക്കുന്നില്ല അല്ലെ. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയൊക്കെ പഠിച്ചു അല്ലെ. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ സന്തോഷങ്ങളും ആദ്യം സന്തോഷത്തെ നൽകുമെങ്കിലും പിന്നീട് അത് ദുഃഖത്തിന് ഹേതുവാകും. ഇവിടെ ലഭിക്കുന്ന സന്തോഷങ്ങളൊക്കെ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കളിൽ നിന്നാണ് അല്ലെ. എന്തായാലും നമ്മുടെ കാറായാലും വീടായാലും പുതിയ ഫോണായാലും ഇതൊക്കെ ലഭിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം. പിന്നീട് അതിനൊക്കെ എന്തെങ്കിലും കേടുപാടുകൾ വരുമ്പോൾ അത് നശിക്കുമ്പോൾ സങ്കടം അല്ലെ. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം തന്നെ ആദ്യം സന്തോഷത്തെ തരുന്നതും പിന്നീട് സങ്കടം ഉണ്ടാക്കും അല്ലെ. ആദ്യം അമൃത് പോലെയും പിന്നീട് അത് വിഷം പോലെയുമാണ്. നമുക്ക് ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ച് നോക്കിയാൽ ഭഗവാന്റെ നാമം ജപിക്കുകയും ഭക്തി സേവനങ്ങളൊക്കെ അത് ആദ്യം കുറച്ച് കൈപ്പേറിയതായിട്ട് തോന്നുമെങ്കിലും പിന്നീട് നമുക്കത് യഥാർത്ഥ ആനന്ദം നൽകുന്നതാണ് അല്ലെ. ഇവിടെ പറയുന്നു ഈ ഭൗതിക ലോകത്തിൽ വീണുപോയെങ്കിലും ഭഗവാൻ ആ അവസ്ഥയിലും അവന്റെ കൂടെ തന്നെയുണ്ട് എന്ന് പറയുന്നു. അവന്റെ ആത്മമിത്രമായി പരമാത്മാവായി അവന്റെ ജീവസത്തേക്ക് അവന്റെ വിസ്മൃതി മൂലം ഭഗവാൻ പരമാത്മാവായി തനിക്ക് അകമ്പടി സേവിക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നില്ല. ഇതുമൂലം ജീവസത്ത യുഗങ്ങൾ തോറും ബദ്ധതയിൽ തുടരുന്നു. ഭഗവാൻ ആത്മമിത്രമായി പിന്തുടരുമ്പോൾ വിസ്മൃതി നിറഞ്ഞ ഭൗതികാസ്ത്രത്തിൽ ജീവസത്ത അദ്ദേഹത്തെ തിരിച്ചറിയും. നമ്മൾ പല കാര്യങ്ങളും പരമാത്മാവ് ഉള്ളിൽ നിന്നും നമുക്ക് നിർദ്ദേശങ്ങൾ നൽകും. പല കാര്യങ്ങളും എന്തെങ്കിലും കാര്യങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളാണെങ്കിൽ പരമാത്മാവ് ഉള്ളിൽ നിന്നും നിർദ്ദേശങ്ങൾ തരും അല്ലെ. വേണ്ട, അത് ചെയ്യണ്ട അല്ലെ. എന്നാൽ നമ്മുടെ
മായാൽ ബാധിതമായിട്ടുള്ള നമ്മുടെ മനസ്സ് അത് അനുസരിക്കില്ല, കേൾക്കില്ല, അല്ലെ? നമ്മുടെ ബുദ്ധി മായയുടെ വശീകരണത്താൽ അത് കേൾക്കാതിരിക്കുകയും ചെയ്യും. 55-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, എന്റെ പ്രിയ സുഹൃത്തെ, നീ ഇപ്പോൾ എന്റെ ഉറ്റ ചങ്ങാതിയാണ്. എന്നെ വിട്ടുപോയതിനാൽ നീ അധികം ഭൗതികവാദിയാവുകയും ഏതോ സ്ത്രീയാൽ നിർമ്മിക്കപ്പെട്ട ഈ ഭൗതിക ലോകത്തിലൂടെ നീളം വിവിധ രൂപങ്ങളിൽ എന്നെ കാണാതെ സഞ്ചരിക്കുകയും ചെയ്തു. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് സ്ത്രീ ആയിട്ട് പറയും, അല്ലെ? പുരുഷൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. പ്രകൃതി എന്ന് പറയുന്നത് സ്ത്രീയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ആ ഭഗവാന്റെ ബാഹ്യശക്തിയാൽ, മായാശക്തിയാൽ ഇവിടെ ഈ ഭൗതിക ലോകം ആസ്വദിച്ചു കഴിയുകയാണ്. ഇവിടെ ഏതോ സ്ത്രീ അഥവാ പ്രകൃതി എന്ന് വിശേഷിപ്പിച്ച് ഭൗതിക ശക്തിയുടെ സമൃദ്ധിയായ മഹത്വത്താൽ വിതരണം ചെയ്യപ്പെടുന്ന ഭൗതിക ഘടപദാർത്ഥങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ് ഭൗതിക ലോകം. ബാഹ്യശക്തിയാൽ നിർമ്മിക്കപ്പെട്ട ഭൗതിക ലോകം ബദ്ധാത്മാവിന്റെ ഭവനം എന്ന് വിളിക്കപ്പെടും. ഈ ഭവനത്തിന്റെ വാസത്തിൽ ബദ്ധാത്മാവ് വ്യത്യസ്ത അറകൾ സ്വീകരിക്കും, അഥവാ വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കും, ആ ശരീരങ്ങൾ സഞ്ചരിക്കുകയും ചെയ്യും. അതാണ് ബദ്ധാത്മാക്കളുടെ ഭവനമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. യഥാർത്ഥമായിട്ട് നമ്മുടെയൊക്കെ ശരിയായ ഭവനം എന്ന് പറയുന്നത് ആത്മീയ ലോകത്തിലാണ്, അല്ലെ? ഭഗവാന്റെ കൂടെയാണ്. ചിലപ്പോൾ അവൻ ഉന്നത ഗ്രഹങ്ങളിലേക്കും ചിലപ്പോൾ അധമ ഗ്രഹങ്ങളിലേക്കും സഞ്ചരിക്കും. ചിലപ്പോൾ അവൻ ഉന്നത ജീവിവർഗങ്ങളും ചിലപ്പോൾ അധമ ജീവിവർഗങ്ങളും യാത്ര ചെയ്യും. സ്മരണാതീത കാലം മുതലേ ഈ ഭൗതിക ലോകത്തിൽ അലഞ്ഞിരിക്കുകയാണ് അവൻ. ശ്രീ ചൈതന്യ മഹാപ്രഭു വിശദീകരിച്ചുള്ള ബ്രഹ്മാണ്ഡ ഗുരുവിതേക്കുവാൻ ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണപ്രസാദിഭായി ഭക്തിരഥ. അപ്പോ പലതരത്തിലുള്ള ജീവിവർഗങ്ങളിലൂടെയും സഞ്ചരിക്കുന്നു, അല്ലെ? ഏത് ജീവിയുടെ ശരീരം സ്വീകരിച്ചാലും അത് ആസ്വദിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെ? ഒരിക്കലേ ഇന്ദ്രൻ തന്നെ ശാപം മൂലം പന്നിയായിട്ട് വരികയുണ്ടായത്. പന്നിയുടെ ശരീരം ലഭിച്ചിട്ടും ആ പന്നിയുടെ ശരീരത്തിൽ നിന്നും അത് മതിയാക്കാനായിട്ട് ബ്രഹ്മാവ് വന്നിട്ട് പറയുകയുണ്ടായി, നീ യഥാർത്ഥത്തില് ഇന്ദ്രനാണ്, ഇത് നിനക്ക് ലഭിച്ചിട്ടുള്ള ഒരു ശരീരമാണ് പന്നിയുടേത്, നീ ഇത് ഉപേക്ഷിച്ചിട്ട് ഇന്ദ്രന്റെ പദവിയിലേക്ക് വരിക എന്ന് പറഞ്ഞപ്പോഴും ആ പന്നിയുടെ രൂപത്തിലുള്ള ഇന്ദ്രൻ പറയുകയുണ്ടായി, ഞാൻ ഇത് ആസ്വദിക്കുന്ന എന്റെ ഭാര്യ, എന്റെ കുട്ടികൾ ഇതൊക്കെയുണ്ട്, ഞാൻ യഥേഷ്ടം പലതും കഴിച്ചിട്ട് ഇവിടെ സന്തോഷിക്കുകയാണ്, അല്ലെ? പന്നികൾ എന്താ കഴിക്കാം? മലവും മറ്റുള്ള വിസർജ്യ വസ്തുക്കളൊക്കെ കഴിക്കുക. അതൊക്കെ കഴിച്ച് ഞാൻ സന്തോഷവാനാണ്, എന്റെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്, ഞാൻ വളരെ സന്തോഷമാണ് ഈ ജീവിതത്തിൽ എന്ന് പറയുകയുണ്ടായിരുന്നത്. അപ്പൊ അത്രയും എന്താ പറയാ, ഏത് ജീവി ആയാലും അത് ആ ജീവിതം ആസ്വദിക്കുന്നു ഈ ഭൗതിക ലോകത്ത്. എന്നാൽ അത്രയും ഭാഗ്യവാന്മാരായവർക്ക് ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് കൃഷ്ണഭക്തി ലഭിക്കുന്നു, അല്ലെ? പിന്നീട് ഭക്തിയുടെ സേവനങ്ങളിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ ജീവസത്ത പല ജീവിവർഗങ്ങളായി അലഞ്ഞിരുന്നു. പക്ഷെ വീണ്ടും ഒരിക്കൽ തന്റെ സുഹൃത്തിനെ നേരിട്ടോ അദ്ദേഹത്തിന്റെ പ്രതീതിയിലൂടെയോ കണ്ടുമുട്ടാൻ കഴിയുമ്പോൾ അവൻ ഭാഗ്യവാനാവും. വാസ്തവത്തിൽ എല്ലാ ജീവസത്തകളോടും ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങാൻ ഉപദേശിക്കുന്ന കൃഷ്ണനാണ്. ചിലപ്പോൾ കൃഷ്ണൻ ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങാനുള്ള തന്റെ അഭ്യർത്ഥനയുമായി അദ്ദേഹത്തിന്റെ പ്രതീതിയെ ജീവസത്തകളുടെ സമീപത്തേക്ക് അയക്കുന്നു. ദൗർഭാഗ്യവശാൽ ഭൗതികാസ്വാദനത്തിന്റെ അമിതാസക്തരാകുന്നതിനാൽ ജീവസത്തകൾ അദ്ദേഹത്തിന്റെ പ്രതീതിയുടെയോ ഉപദേശങ്ങൾ ഗൗരവമായി കണക്കിലെടുക്കുന്നില്ല. ഈ ഭൗതിക മനോഭാവത്തെ ഈ ശ്ലോകത്തിൽ ഗാമ്യമതിഹി, ഇന്ദ്രിയ സംതൃപ്തനം എന്ന് പറഞ്ഞു. മഹീം എന്നാൽ ഈ ഭൗതിക ലോകത്തിനുള്ളിൽ എന്നർത്ഥം. ഈ ഭൗതിക ലോകത്തിനുള്ള എല്ലാ ജീവസത്തകളും ഇന്ദ്രിയാസ്വാദന തൽപരരാണ്. അതിന്റെ ഫലമായി അവർ വിവിധ ശരീരങ്ങളിൽ ബുദ്ധരായി ഭൗതികാസ്വാദന ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ അത്രയും കാരുണ്യവാനായോണ്ട് ഭഗവാന്റെ പ്രതീതികളെ ഇവിടേക്ക് ബദ്ധജീവാത്മാക്കളായിരിക്കുന്ന നമ്മുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറയും. ഇതിനാണ് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട്, അല്ലെ? എന്നാൽ മായയുടെ സ്വാധീനത്തിലകപ്പെട്ട്, അല്ലെ, ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിനകപ്പെട്ടിട്ട് നമ്മളത് കേൾക്കാൻ തയ്യാറാവും. ആ നഗരത്തിൽ 5 ഉദ്യാനങ്ങളും 9 പ്രവേശന കവാടങ്ങളും 1 സംരക്ഷകനും 3 അറകളും 6 കുടുംബങ്ങളും 5 കലവറും 5 ഭൗതിക കടകളും ഗൃഹനായികയായ ഒരു സ്ത്രീയും. ഇതൊക്കെ നേരത്തെ വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, അല്ലെ?
പ്രിയ സുഹൃത്തെ, 5 ഉദ്യാനങ്ങൾ, 5 ഇന്ദ്രിയാസ്വാദന വസ്തുക്കളും സംരക്ഷകൻ നവതാരങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പ്രാണവായുമാകുന്നു. 3 അറകൾ, അഗ്നി, ജലം, ഭൂമി എന്നീ മുഖ്യ ഘടകങ്ങളാണ്. 6 കുടുംബങ്ങൾ മനസ്സിന്റെയും 5 ഇന്ദ്രിയങ്ങളുടെയും സഞ്ചയമാകുന്നു. നവ കവാടങ്ങളായിട്ട് നേരത്തെ വിശദീകരിക്കുന്നത് അല്ലെ. 5 കലവറകൾ, 5 ഇന്ദ്രിയ അവയവങ്ങളാണ്. അവ അനശ്വരങ്ങളായ 5 ഘടകങ്ങളുടെ സംയുക്ത ശക്തിയിലൂടെ അവയുടെ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നിൽ വർത്തിക്കുന്നത് ആത്മാവാണ്. ആത്മാവ് ഒരു വ്യക്തിയും യഥാർത്ഥത്തിൽ ഒരു ആസ്വാദനം എങ്ങനെ തന്നെയായാലും അവൻ ശരീരമാകുന്ന നഗരത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നതിനാൽ ജ്ഞാനശൂന്യനാണ്. പ്രഭാതർ പറയുന്നു, ജീവസത്ത ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുന്നുണ്ടല്ലോ അവൻ അജ്ഞനാണ്. ജീവസത്ത ഭൗതിക സൃഷ്ടിക്കുള്ളിൽ പ്രവേശിക്കുന്നുണ്ടെങ്കിൽ ഭൗതിക ശക്തിയാൽ പരിഭ്രാന്തനാക്കപ്പെടുകയാൽ ഒളിഞ്ഞിരിക്കുന്നു. അജ്ഞത മൂലം ജീവിതത്തിന്റെ ശരീരസങ്കല്പം പ്രബലമാണ്. ബുദ്ധിയെ ശ്രീലിംഗമായാണ് ചിത്രീകരിക്കുന്ന എല്ലാ പ്രവൃത്തികളിലുമുള്ള അവളുടെ പ്രാമുഖ്യ നിമിത്തം അവിടെ ഇവിടെ അതീശ, നിയന്ത്രിതാവ് എന്ന് വിളിച്ചിരിക്കുന്നു. അമ്പത്തി 9-ാമത്തെ ശ്ലോകം പറയുന്നു, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ആഗ്രഹങ്ങളുള്ള സ്ത്രീയുമൊത്ത് അത്തരം ഒരു ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ നീ ഇന്ദ്രിയാസ്വാദനത്തിൽ അമിതമായി ഇതുമൂലം നീ നിന്റെ ആത്മീയ ജീവിതം വിസ്മരിക്കുന്നു. നിന്റെ ഭൗതിക സങ്കല്പം മൂലം നീ അനവധി ദുഃഖാവസ്ഥകളിൽ അകപ്പെടുന്നു. ഓ നേരത്തെ പറഞ്ഞു അല്ലെ, പുരഞ്ജനൻ എന്ന് പറയുന്നത് ജീവസത്തകളെയാണ് പ്രതിനിധീകരിക്കുന്നത്, ഇവിടെയുള്ള ബദ്ധജീവാത്മാക്കളെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ യഥാർത്ഥത്തില് നാരദമുനി എല്ലാവരും സീരിയസ് ആയിട്ട് കൃഷ്ണാബോധം പരിശീലിക്കുവാനായിട്ടുള്ള ഉപദേശമായിട്ടാണ് ഇത് ഈ ഒരു ലീല പറയുന്നത് അല്ലെ. ഇവിടെ എന്താ പറയുന്നത്, നേരിട്ട് പരമാത്മാവായിട്ട് ഭഗവാൻ തന്നെ വന്നിട്ട് ഉപദേശിക്കുന്നു. പറയുന്നത് ഈ ബുദ്ധി, ഭൗതിക ആഗ്രഹങ്ങൾ അല്ലെ, ഭൗതിക ലോകം ആസ്വദിക്കണമെന്നുള്ള ആ ബുദ്ധി കാരണം നീ നിന്റെ ആത്മീയ ജീവിതം വിസ്മരിക്കുകയാണ്, മറക്കുകയാണ്. അതുകൊണ്ട് തന്നെ നീ പലതരത്തിലുള്ള ദുഃഖങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഒരുവൻ ഭൗതികമായി അമിതാസക്തനാകുമ്പോൾ അവന് ആധ്യാത്മിക അസ്തിത്വത്തെ പറ്റി ശ്രവിക്കാൻ ശേഷിയില്ലാതാകുന്നു. ആത്മീയ അസ്തിത്വത്തെ കുറിച്ചുള്ള വിസ്മൃതി ഒരു മനുഷ്യനെ കൂടുതൽ കൂടുതൽ ഭൗതിക അസ്തിത്വത്തിൽ കുടിക്കുന്നു. പാപപൂർണമായ ജീവിതം അത്തരത്തിലാണ്. പലവിധത്തിലുള്ള പാപകർമ്മങ്ങൾ മൂലം ഭൗതിക ഘടകങ്ങളിൽ നിന്നും പലവിധ ശരീരങ്ങൾ വികസിക്കും. പുരഞ്ജന രാജാവിന് അവന്റെ പാപകർമ്മങ്ങൾ കാരണം വൈദർഭ്യ എന്ന സ്ത്രീയുടെ ശരീരം സ്വീകരിക്കുക. അത്തരം ഒരു ശരീരം അധമജന്മമാണെന്ന് ഭഗവത്ഗീത പറയുന്നു. പക്ഷേ ഒരുവൻ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന് ശരണം പ്രാപിച്ചാൽ എങ്ങനെ തന്നെയായാലും ജന്മം അധമമാണെങ്കിൽ പോലും അവൻ ഏറ്റവും ഉയർന്ന പരിപൂർണതയിലേക്ക് ഉയർത്തപ്പെടാൻ കഴിയും. ഒരുവന്റെ ആധ്യാത്മിക ബുദ്ധി ദരിദ്രമാക്കുമ്പോൾ അവന് അധമ ജന്മം മാറും. നേരത്തെ നമ്മൾ ഭാഗവതത്തിലൊക്കെ പഠിച്ചു അല്ലെ. ഒരു പട്ടിമാംസം തിന്നുന്ന വ്യക്തിയാണെങ്കിൽ പോലും അല്ലെ, അദ്ദേഹം ഭക്തിയുത സേവനങ്ങളെ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിൽ അല്ലെ, അദ്ദേഹത്തിന് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഒരു ചണ്ടാള കുലത്തിൽ ജനിച്ചവന് പോലും ഭക്തിയുത സേവനത്തിലൂടെ ഉയർന്നു വരാനും ഒരു വൈഷ്ണവനാവാനും സാധിക്കും. എന്നാൽ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടും ബ്രാഹ്മണീയമായിട്ടുള്ള ആ കർത്തവ്യങ്ങളൊന്നും നിർവഹിക്കുന്നില്ലെങ്കിൽ എന്താണ്, അവൻ ചണ്ടാളിനേക്കാളും താഴ്ന്ന നിലവാരത്തിലാണ്. ഒരു ചണ്ടാള കുലത്തിൽ ജനിച്ചവനെ ഭക്തിയുത സേവനത്തിലൂടെ അവനെയും അവന്റെ കുടുംബത്തെയും മോചിപ്പിക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഒരു ബ്രാഹ്മണൻ അദ്ദേഹം തന്റെ ബ്രാഹ്മണീയമായിട്ടുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നില്ലെങ്കിൽ അവനെ തന്നെ രക്ഷിക്കുവാൻ സാധിക്കില്ല. ഏത് ജന്മത്തിലുള്ള എന്ത് കുലത്തിലായാലും ചണ്ടാല കുലത്തിലായാലും എന്തായാലും അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു അത്രയും കാരുണ്യവാനാണ് അല്ലെ. ഭഗവാൻ തന്നെ അത്രയും കാരുണ്യവാൻ. ഭഗവാൻ ഒരു ലീലയിൽ ഒരു
ചണ്ടാളനെ ക്ഷണിക്കാത്തതിനാൽ ആ ഒരു യാഗം അല്ലെ രാജസൂയ യാഗം നടത്തുകയുണ്ടായി. അതില് എല്ലാവരെയും ക്ഷണിക്കാൻ പറഞ്ഞിട്ട് ഒരു ചണ്ടാളനെ മാത്രം ക്ഷണിക്കുകയുണ്ടായിരുന്നു. ആ യാഗം വിജയമായില്ല അല്ലെ. വീണ്ടും യുധിഷ്ഠിരമഹാരാജാവും മറ്റുള്ളവരൊക്കെ പോയിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തുകയും അദ്ദേഹത്തിന് പ്രസാദമൊക്കെ നൽകുകയും ചെയ്തു. എന്നിട്ടും മനസ്സിൽ ചെറിയൊരു ചണ്ടാളനാണല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവുകയും ദ്രൗപദിക്ക് അല്ലെ വീണ്ടും എന്താ പറയാ ആ യാഗം പരിപൂർണമായില്ല, വിജയമായില്ല അല്ലെ. വീണ്ടും അവര് അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറയുകയുണ്ടായി. അപ്പൊ ഭഗവാന് ജാതിയോ മതമോ വർണ്ണമോ ഒന്നും തന്നെ പ്രശ്നമല്ല അല്ലെ. ആരാണോ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യുന്നത് അവര് ഭഗവാനെ പ്രിയപ്പെട്ടവരാണ് അല്ലെ. അവർക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിച്ചു. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, विराज की जय, हरे कृष्ण. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो गुरु वैष्णव की जय, श्री प्रभुपाद की जय, विराज की जय, हरे कृष्ण. അപ്പോ ഈ മാസത്തിലെ ആദ്യത്തെ ഏകാദശി എന്ന് പറയുന്നത് 6-ാം തീയതിയാണ്, ഞായറാഴ്ചയാണ് വരുന്നത്, ശയന ഏകാദശി. ശയന ഏകാദശി ചാതുർമാസ്യം ആവാറായി അല്ലെ. ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്നതാണ് ശയന ഏകാദശി എന്ന് പറയുന്നത്. ചാതുർമാസ്യം ഈ മാസം ജൂലൈ 10 മുതൽ ചാതുർമാസ്യം ആരംഭിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ഏകാദശിയാണ് ശയന ഏകാദശി. 4 മാസക്കാലം ഭഗവാൻ യോഗനിദ്രയിലാണ്. വീണ്ടും ഉത്താന ഏകാദശി ആകുമ്പോഴാണ് വീണ്ടും ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നതെന്ന് പറയും. അപ്പൊ ഈ 4 മാസക്കാലം ചാതുർമാസം വളരെ ഭക്തിയുത സേവനങ്ങൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള മാസങ്ങളാണ് ചാതുർമാസം. അത് തുടങ്ങുന്നത് 10-ാം തീയതി മുതലാണ് കേട്ടോ, പൂർണിമ മുതലാണ്. ചില ആൾക്കാർ ഏകാദശി മുതൽ തന്നെ എടുക്കും. ശയന ഏകാദശി മുതൽ ചതുർമാസ്യ വ്രതം തുടങ്ങുന്നതായിട്ട് കണക്കൂട്ടിട്ടെടുക്കുന്നവരും. ഇപ്പൊ ഞായറാഴ്ചയാണ് ഏകാദശി കേട്ടോ. ഹരേ കൃഷ്ണ. പിന്നടുത്ത് എന്തെങ്കിലും സംശയം ക്ലാസ് ഇവിടെ ചുരുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.